ഇന്ന് 16-ാമത്തെ മന്ത്രം മുതൽ നോക്കാം. 16-ാമത്തെ മന്ത്രം ഓം മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷകായേ നമഃ. ദേവിയുടെ കുറിയെക്കുറിച്ചാണ് പറയുന്നത് ഇവിടെ. നെറ്റിയിലുള്ള കുറി, ഇപ്പം അഷ്ടമി ചന്ദ്രനിൽ നമ്മൾ നെറ്റിയെക്കുറിച്ച് പറഞ്ഞു, ധ്യാനിക്കുമ്പോൾ ദേവിയുടെ നെറ്റി, ഇനി ആ നെറ്റിയിലൊരു കുറിയുണ്ട്, ആ കുറിയെക്കുറിച്ചാണ് പറയുന്നത്. കസ്തൂരി ആണ്, മൃഗനാഭി എന്ന് പറഞ്ഞാൽ കസ്തൂരി, വിശേഷകം കുറിയാണ്. അപ്പോൾ കസ്തൂരിക്കുറിയുണ്ട് ദേവിയുടെ നെറ്റിയിൽ. അത് എങ്ങനെ പോലെ ചന്ദ്രനിൽ കല കാണപ്പെടുന്നത് പോലെ ദേവിയുടെ നെറ്റിത്തടത്തിൽ കസ്തൂരിക്കുറി കാണപ്പെടുന്നു എന്നാണ്. രണ്ട് വിധത്തിലാണ് പറയാം. ചന്ദ്രനിൽ കാണുന്ന കല ചിലവരതൊരു വൈരൂപ്യമായിട്ട് പറയും, ചിലർക്കത് സൗന്ദര്യമാണ്. അതിൻ്റെ മനോഹാരിതയെ വർണ്ണിച്ചുകൊണ്ട് കവികളൊക്കെ ധാരാളം എഴുതിയിട്ടുണ്ട്. അതിൽ ചിലർ മൃഗങ്ങളുടെ രൂപം സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെയും കവിതകൾ എഴുതിയിട്ടുണ്ട്. അപ്പം മനുഷ്യൻ്റെ മനസ്സിനനുസരിച്ചിട്ടാണ് സൗന്ദര്യവും വൈരൂപ്യം ഒക്കെ തീരുമാനിക്കുന്നത്. എന്തായാലും അത് കണ്ണിൽപ്പെടുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനമാണ്. കണ്ണിൽപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടാണല്ലോ കണ്ണിൽപ്പെടുക. ഈ ഒരു രൂപം ദേവിയുടെ രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സഹായിക്കും. അങ്ങനെയാണ്, മനസ്സിനൊക്കെ ഒരു സ്വഭാവമുണ്ട്. എവിടെയും വൈരൂപ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ടാണ് ആദ്യം ഓടിച്ചില്ല എന്നുള്ള അല്ലേ. സാധാരണ കുഞ്ഞ് വേറെന്തെങ്കിലും കാണുമ്പോൾ മനസ്സങ്ങോട്ട് ഓടിച്ചല്ലോ. ഇപ്പം ഒരാൾ നടന്നു പോകണം, ഇപ്പോൾ APJ അബ്ദുൽ കലാമിനെ കാണുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുടിയാണ് ആദ്യം ശ്രദ്ധിക്കുക, മുടി. പിന്നെ കഷണ്ടിക്കാർ പോകുമ്പോൾ ആദ്യം കഷണ്ടിയെ കാണുക. പറയുകയാണെങ്കിൽ തന്നെ ആൾ എത്ര നല്ല എങ്ങനെയൊക്കെ ഉള്ള ആളാണെങ്കിലും ആ കഷണ്ടിക്കാരനല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ കഷണ്ടിയാണ് മനസ്സ് കാണുന്നത് ആദ്യം, ശ്രദ്ധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ മുടി നീണ്ട ഒരാൾ. ഇപ്പോൾ മോഹൻലാൽ എന്നൊരു വ്യക്തിയെ കാണുമ്പോൾ ഇപ്പം മിമിക്രിക്കാരോട് ചോദിച്ചാൽ ഉടനെ ഒരു ഭാഗം ചെരിഞ്ഞ് നടക്കും. അപ്പോൾ ആ ചെരിവാണ് ശ്രദ്ധയപ്പെടുന്നത് അല്ലേ. മമ്മൂട്ടിയുടെ ആക്ഷനിലും അങ്ങനെയല്ലേ പറയാം, ഈ മിമിക്രിക്കാർ പറയുന്ന പോലെ സിമെൻറ്റിൻ്റെ ചാന്ത് തേക്കുന്ന പോലെയാണ്. കൽപ്പണിക്കാർ, മേസ്ത്രിമാർ സിമെൻറ്റിന് ചാന്തിടുന്ന പോലെ മമ്മൂട്ടി കൈകൊണ്ട് കാണിക്കുക എന്നൊക്കെ കളിയാക്കുന്നത്. അപ്പോൾ കളിയാക്കിയിട്ടാണ് പറയുന്നതെങ്കിലും മറ്റുള്ള ഇന്ന് മാറി നിൽക്കുന്നു, ഒരു വൈരൂപ്യം എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയാം. അത് മനസ്സ് ശ്രദ്ധിക്കും, മനസ്സ് അതിൽ ഏകാഗ്രമാകും. ഇപ്പം നമ്മൾ അമ്മയുടെ പാദങ്ങൾ ഫോട്ടോ വെച്ചിരിക്കുന്നവർക്കറിയാം, ഒരു നഖത്തിൽ കുഴിനഖം പോലെ ഒരു അടയാളം കാണാം. അത് മനസ്സിനെ ഏകാഗ്രമാക്കാൻ സഹായിക്കും. വൈരൂപ്യം ഹനുമാൻ, ഗണപതി, എന്തിനാണ് സാധാരണ അന്യമായിട്ടൊരു ചിഹ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ ഹയഗ്രീവൻ, ലളിതാ സഹസ്രം എന്ന് പറഞ്ഞ ഹയഗ്രീവൻ അശ്വമുഖമാണ്. അപ്പം ദേവിയുടെ നെറ്റിയിലെ കുറി എന്ന് പറയുമ്പം അത് സൗന്ദര്യമായിട്ട് പറയാം, അല്ലെങ്കിൽ വൈരൂപ്യമായിട്ട് പറയാം. അത് കാണുന്നവൻ്റെ കണ്ണിനനുസരിച്ചിട്ടാണ്. പക്ഷെ ദേവിയുടെ അലങ്കാരമായത് കാരണം അതിനൊരിക്കലും ഭംഗിക്കുറവുണ്ടാവില്ല, അത് വേറെ കാര്യം അല്ലേ. മനസ്സ് ഏകാഗ്രമാവും എന്നുള്ളതാണ്. ദേവിയുടെ നെറ്റി ആലോചിക്കുന്നത്, നമ്മൾ ആദ്യം മുടി കണ്ടു, മുടിയിലെ പുഷ്പ അലങ്കാരങ്ങൾ കണ്ടു, കിരീടം കണ്ടു, പിന്നെ കിരീടത്തിന് താഴെയുള്ള നെറ്റി കണ്ടു. ആ നെറ്റിയിലുള്ള കുറി മനസ്സ് അത്രത്തോളം സൂക്ഷ്മമായിട്ട് നമ്മൾ വ്യക്തമായിട്ട് ആ രൂപം കാണാൻ ശ്രമിക്കുകയാണ്. നെറ്റിയിലുള്ള കസ്തൂരിക്കുറി. ഇനി കസ്തൂരിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. മാനെന്നാണ്, കസ്തൂരിമാൻ കേട്ടിട്ടുണ്ടല്ലോ, മാനെന്നാണ് ഈ കസ്തൂരി വരുന്നത്. പക്ഷെ മാനിന് ആ കസ്തൂരി അറിയില്ല. മാൻ കസ്തൂരി മണം അന്വേഷിച്ച് നടക്കുന്ന അതിൻ്റെ ഉള്ളിലാണത്. ഇത് നമ്മൾക്കുള്ളൊരു സൂചനയാണ്. മനുഷ്യന് മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്നവരാണ് നമ്മൾ. ആനന്ദം നമ്മളുടെ ഉള്ളിലാണ് എന്ന് നമുക്ക് അറിയുന്നില്ല, എന്നിട്ട് നമ്മൾ ഈ ആനന്ദത്തിന് പുറത്ത് മുഴുവൻ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ ഒരു സൂചന ആ മന്ത്രത്തിലുണ്ട്. നമ്മളുടെ ഉള്ളിലെ ആനന്ദാവസ്ഥയെക്കുറിച്ച് നമ്മൾ അജ്ഞരാണ്. അപ്പോൾ ഈ മൃഗത്തിൽ നിന്ന് കസ്തൂരി ഒക്കെ നമ്മൾ എടുക്കുന്നത് പോലെ ഈ ജ്ഞാനത്തിന് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ദേവിയുടെ രൂപം ധ്യാനിക്കാൻ നമുക്ക് ഓർമ്മ വരണം, ആനന്ദാവസ്ഥ എന്നിലാണ് എന്നുള്ളത്.
ഈ ആനന്ദാവസ്ഥയാണ് ദേവി അലങ്കാരമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ കസ്തൂരിക്കുറി നിന്നിലാണുള്ളത് എന്നുള്ളൊരു സൂചന ദേവി തരുന്നുണ്ട് നമുക്ക്. ആനന്ദാവസ്ഥ പറഞ്ഞാൽ ആത്മജ്ഞാനം. ഇപ്പം ദേവിയുടെ നെറ്റി നമ്മൾ അഷ്ടമിചന്ദ്രനെ കുറിച്ച് പറഞ്ഞപ്പം പറഞ്ഞു സൂക്ഷ്മമായ ബുദ്ധിയാണ്, സമചിത്തതയാണ് എന്നൊക്കെ പറഞ്ഞു. ആ സൂക്ഷ്മ ബുദ്ധിയിലൂടെയും സമചിത്തതയിലൂടെയും ലോകർക്ക് ആത്മജ്ഞാനം പ്രകാശിക്കുന്നു. ലോകർക്കായിട്ട് പ്രകാശിക്കുന്ന ആത്മജ്ഞാനമാണ് കസ്തൂരിക്കുറി. ഒന്നും കൂടി പറയാം, സൂക്ഷ്മമായ ബുദ്ധിയെയും സമചിത്തതയെയും, ഇത് 15-ാമത്തെ മന്ത്രമാണ്. സൂക്ഷ്മമായ ബുദ്ധിയെയും സമചിത്തതയെയും സൂചിപ്പിക്കുന്നു ദേവിയുടെ നെറ്റിത്തടം. അതിലൂടെ ലോകർക്കായി പ്രകാശിക്കുന്ന ആത്മജ്ഞാനമാണ് കസ്തൂരിക്കുറി. അപ്പോൾ സൂക്ഷ്മബുദ്ധി സമചിത്തത ഉണ്ടെങ്കിൽ കസ്തൂരിക്കുറി തെളി നമ്മളുടെ ഉള്ളിലും. അതാണ് ഓ മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷകായേ നമഃ എന്ന മന്ത്രത്തിനകത്ത് ഇരിക്കുന്ന മന്ത്രം നമുക്ക് നൽകുന്ന സൂചന, നമ്മളുമായിട്ട് ബന്ധിപ്പിക്കുന്ന സൂചന. 17-ാമത്തെ മന്ത്രം, ഓം വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലികായേ നമഃ. നെറ്റിയും പറഞ്ഞു, നെറ്റിയുള്ള കുറിയെക്കുറിച്ച് പറഞ്ഞു, ഇനി പുരികക്കൊടികളെക്കുറിച്ചാണ് പറയുന്നത്. ഈ പുരികക്കൊടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാമദേവൻ്റെ മംഗളഭവനമാകുന്ന ദേവിയുടെ മുഖമാണ് വദനം. മുഖം സ്മരൻ എന്ന് പറഞ്ഞ കാമദേവനാണ്. കാമദേവൻ ആ മുഖത്ത് തോരണമായിരിക്കുന്ന പുരികക്കൊടികളാണ്. ദേവിയുടെ മുഖം കാമദേവൻ ഇരിക്കുന്നു എന്നാണ് അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും ആകർഷകമാണ്. ഈ ആകർഷകം എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വരുന്ന ആകർഷകമല്ല, അത് മോഹം കഴുകെ പോകുന്ന ആകർഷണമാണ്. സൗന്ദര്യം എന്നുള്ളതിന് ആകർഷിക്കുന്ന വസ്തു എന്നാണ്. കൃഷ്ണൻ്റെ രൂപം ഏറ്റവും സൗന്ദര്യം എന്നുള്ളത്, അപ്പോൾ കൃഷ്ണൻ്റെ രൂപം നമ്മൾ ആകർഷിക്കുന്നതുകൊണ്ടാണ്. ഒരു പാട്ട് നന്നായിട്ട് നമ്മൾ ആകർഷിച്ച് നമ്മൾ എന്താ, ഓ സുന്ദരമായി പാട്ടല്ലേ, ബ്യൂട്ടിഫുൾ സോങ് എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിനെ നമ്മൾ ആകർഷണം വരും. അപ്പോൾ ദേവിയുടെ മുഖം ആണ് ഏറ്റവും ഇഷ്ടവസ്തു, അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അതിന് അലങ്കാരമായിരിക്കുന്നു, ആ വീടിനെ അലങ്കരിച്ചതുപോലെയാണ് ദേവിയുടെ പുരികക്കൊടികൾ എന്ന് പറയുന്നത്. ദേവിയുടെ പുരികം, ഈ പുരികത്തിൻ്റെ ഇതിനൊക്കെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട് സൗന്ദര്യ ശാസ്ത്രം അനുസരിച്ചിട്ട്. അപ്പം ചിലർക്ക് വലിയ പുരികം, കൂട്ടുപുരികം, വളഞ്ഞ പുരികം, ചെരിഞ്ഞ പുരികം, വരച്ച പുരികം, ഇങ്ങനെ പുരികങ്ങളുടെ ഒരു കളിയാണ്. എന്തായാലും അതൊന്നല്ല ശരിയായ സൗന്ദര്യം. ശരിയായ സൗന്ദര്യം മനുഷ്യൻ്റെ സ്വഭാവമാണ്. നല്ല സ്വഭാവം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറേ വേഷം കെട്ടി നടന്നിട്ട് മനസ്സിൽ മുഴുവൻ കുനിഷ്ടും ഇതൊക്കെ ആണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടില്ല, അവരെ കാണുമ്പോൾ ആൾക്കാർ ഓടി ഒളിക്കും. ആധ്യാത്മിക ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ അവർ ആധ്യാത്മികമായിട്ട് ഉയരാൻ ശ്രമിക്കുന്നവർ ബാഹ്യമായ സൗന്ദര്യത്തിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബാഹ്യമായ ശുദ്ധിയാണ്. ബാഹ്യശുദ്ധി ഉണ്ടെങ്കിൽ, ശരീരത്തിന് ശുദ്ധി ഉണ്ടെങ്കിൽ ആന്തരികമായ ശുദ്ധി, മനഃശുദ്ധി ഉണ്ടാവുള്ളൂ. അപ്പം നന്നായിട്ട് കുളിച്ച് വൃത്തിയും വെടുപ്പൊക്കെ ആയിട്ടിരിക്കണം, അതന്നെ സൗന്ദര്യം. സ്വഭാവത്തിൽ സൗന്ദര്യം ഉണ്ടെങ്കിൽ ശരിയായ സൗന്ദര്യമായി തുടങ്ങും, അതാണ് എല്ലാവർക്കും ഇഷ്ടം. മറ്റ് സൗന്ദര്യമൊക്കെ യൗവനകാലത്തിലുള്ളു. പല സിനിമാ നടിമാരെയൊക്കെ വയസ്സുകാലത്ത് കണ്ടാലും കൂടി അറിയില്ല, സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു. അത് കാലത്തിൻ്റെ ഒരു കളിയാണ്, കാലത്തിനെ തടഞ്ഞു നിർത്താൻ ആർക്കും പറ്റില്ല. അപ്പം ശരീരത്തിന് അതിൻ്റേതായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. സൗന്ദര്യത്തിൻ്റെ ഡെഫിനിഷനിൽ, നിർവചനങ്ങളിൽ പെടാത്ത മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാകും. അപ്പോൾ പിന്നെ ഞാൻ സുന്ദരിയല്ല എന്ന് തോന്നും. പണ്ട് ഒരു ഹിന്ദി സിനിമാ നടിയെക്കുറിച്ച് പറയായിരുന്നു, അവരൊരിക്കലും ക്യാമറേൻ്റെ മുന്നിൽ വരില്ല എന്ന് വയസ്സായതിന് ശേഷം. എൻ്റെ സുന്ദരമായ രൂപമേ ലോകം കണ്ടിട്ടുള്ളൂ, എൻ്റെ ഈ രൂപം കാണണ്ടെന്ന് അവർക്ക് പേടി. അത്രത്തോളം ഭ്രമിച്ചിരിക്കുന്ന ദേഹബോധം,
പക്ഷേ അതേസമയത്ത് നമ്മളെ വീട്ടിലൊക്കെയുള്ള ചില മുത്തശ്ശിമാരെയൊക്കെ നോക്കും, സൗന്ദര്യത്തിൻ്റെ ഒരു ലക്ഷണം അവരില്ല, പക്ഷേ അവരെ കാണുമ്പോൾ നമുക്കും ഒരു ഭയങ്കര സന്തോഷമാണ്, ഒരു ആനന്ദം, ഒരു സന്തോഷം, അവരടുത്ത് ഭരിക്കുമ്പോൾ ഒരു ശാന്തി. അതാണ് യഥാർത്ഥ സൗന്ദര്യം. ആ സൗന്ദര്യം ആർജിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളുടെ ഉള്ളിൽ ശുദ്ധിയുണ്ടോ, നന്മകളുണ്ടോ, അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം. പേഴ്സണാലിറ്റി മാഗ്നറ്റ് എന്ന് പറയും, അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ പറ്റുന്നത് നമ്മളുടെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ശുദ്ധി ഉണ്ടാകുമ്പോഴാണ്. അന്നേരം ഈ ആധ്യാത്മിക ജ്ഞാനികളുടെ അടുത്തേക്ക് ലോകം ഓടിക്കൂടാൻ കാരണം ഈ ഒരു ശുദ്ധി കൊണ്ടാണ്. ഇപ്പം ഈ വെസ്റ്റേൺ കൺസെപ്റ്റ് അനുസരിച്ചുള്ള സൗന്ദര്യം അതാണല്ലോ ഇപ്പം ലോകസുന്ദരിമാരെയൊക്കെ തിരഞ്ഞെടുക്കാനുള്ളത്. അപ്പോൾ ഈ ഫിഗറൊന്നും ആയിരിക്കില്ല ഇവർക്കുണ്ടാവുക. ഇത്ര ഉയരം, ഇത്ര വണ്ണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം. ഈ അവർ ഗ്ലാസ് ഷേപ്പ് എന്നാണ് പറയുക, ഷോൾഡർ ഇത്ര, വയറ് ഭാഗം ഇത്ര എന്നൊക്കെ പറഞ്ഞ അളവുകൾ. അളവിലുള്ള സൗന്ദര്യമല്ല, അറിവിലുള്ള സൗന്ദര്യമാണ് വേണ്ടത്. അതാണ് വേണ്ടത്. ഇപ്പം ഇവിടെ ദേവിയുടെ പെരുകക്കൊടിയുടെ സൗന്ദര്യമൊക്കെ പറഞ്ഞെങ്കിലും അതിൻ്റെ പിന്നിലും മറ്റൊരു കാര്യം കൂടിയുണ്ട്. വാഗ്ദേവതമാരോട് ദേവി കടക്കണ്ണുകൊണ്ടാണ് ആജ്ഞാപിച്ചത്, ലളിതാ സഹസ്രനാമം ചൊല്ലാൻ. ദേവിയുടെ ആവിർഭാവത്തിൻ്റെ കഥ ആലോചിച്ചാൽ അറിയാം, ദേവി ഒന്ന് നോക്കി ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചെന്ന്. അപ്പോൾ ഈ പുരികക്കൊടിയുടെ ചലനങ്ങളാണ് വാഗ്ദേവതമാരെ കൊണ്ട് ലളിതാ സഹസ്രനാമം ചൊല്ലാനുള്ള പെർമിഷൻ കൊടുത്തത്. അവിടെ പുരികക്കൊടിയുടെ ചലനം ആജ്ഞാശക്തിയാണ്. ചില ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാർ ഒരു നോട്ടത്തിൽ നിർത്തുന്നതാണ്, പുരികൊന്ന് വളഞ്ഞാൽ മതി, അയാൾ എത്ര വലിയ പുലിയാണെങ്കിലും പൂച്ചയാവും. പുരികക്കൊടിക്ക് അങ്ങനത്തെ പവറൊക്കെ ഉണ്ട്. അപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ മുഖത്തേക്ക് നോക്കാതിരിക്കുക എന്നുള്ളതാണ് വഴി. ഉടനെ കണ്ണടച്ച് ധ്യാനാവസ്ഥയിലേക്ക് പോവുക, ദേവിയുടെ പുരികക്കൊടി കാണുക, ആജ്ഞാശക്തി, അവനവനിലേക്കുള്ള യാത്ര, അറിവിൻ്റെ സൗന്ദര്യം കാണാം എന്നൊക്കെ ഞാനങ്ങനെ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നുള്ളൂ. ആജ്ഞാശക്തിയാണ് പുരികക്കൊടി. അപ്പം എന്താണ്, സമസ്ത ജഗത്തിനെയും ആജ്ഞാശക്തിയിൽ നിർത്തുന്ന ചൈതന്യമാണ് ദേവിയുടെ ഒരു പുരികക്കൊടി. ഇങ്ങനെ ഇളകിയാൽ മതിയെന്ന് സമസ്ത ജഗത്തും ഇളകി മറിയും, ഇതിൻ്റെ ബാലൻസ് പോവും. കഴിയുന്നതും ആ പുരികക്കൊടി ഇപ്പോഴത്തെ ഭംഗിയിൽ നിർത്തേണ്ട ഉത്തരവാദിത്വം മനുഷ്യനുള്ളത്. ഇത്തിരി ഒന്നിങ്ങനെ വളഞ്ഞാൽ മതി, അത് ഭൂമികുലുക്കാവാം, പ്രകൃതിക്ഷോഭമാവാം, അസുഖങ്ങളാവാം, ഈ കൊറോണ പോലത്തെ സിറ്റുവേഷനൊക്കെ ആവും. ബാലൻസ് തെറ്റാതെ നോക്കണ്ടേ. അപ്പം സമസ്ത ജഗത്തിനെയും ആജ്ഞാശക്തിയിൽ നിർത്തുന്ന ചൈതന്യമാണ് ദേവി ചൈതന്യം എന്ന് പറഞ്ഞാൽ എന്താണ്, സർവചരാചരങ്ങളും ദേവിയുടെ സങ്കല്പശക്തിയിൽ വർത്തിക്കുന്നു. നമ്മളൊക്കെ ജീവിക്കുന്ന ദേവിയുടെ സങ്കല്പശക്തി ഉണ്ടോ? അതിനി മുന്നോട്ട് നമ്മൾ ഫസ്റ്റിലെ മൂന്ന് മന്ത്രത്തിൽ തന്നെ അത് പഠിച്ചു, സൃഷ്ടി സ്ഥിതി ലയം. അതിൻ്റെ ഭാഗമല്ലേ നമ്മളൊക്കെ ജീവിതം, എല്ലാ മനുഷ്യൻ്റെയും എല്ലാ ജീവജാലങ്ങളുടെയും. അങ്ങനെയാണെങ്കിൽ ദേവിയുടെ സങ്കല്പശക്തിയല്ലേ ഇവിടെ കാണുന്നത്, അത്ര ആലോചിച്ചാൽ മതി. അപ്പം ദേവിയുടെ രൂപം ധ്യാനിക്കുന്നതോടൊപ്പം ഈ ഒരു ആജ്ഞാശക്തി, ഞാൻ ഏത് രൂപത്തിനെ ധ്യാനിക്കുന്നു ആ രൂപത്തിൻ്റെ ആജ്ഞാശക്തി ആണ് എൻ്റെ ജീവിതം, എൻ്റെ എല്ലാ അനുഭവങ്ങളും. അപ്പോൾ ദേവിയിൽ നിന്നാണ് എല്ലാ അനുഭവങ്ങളും വരുന്നത്. അത് പിന്നെ അതിൽ സുഖവും ദുഃഖവും ഒന്നും നോക്കാനില്ല, ദേവിയിൽ നിന്ന് വരുന്നതൊക്കെ പ്രസാദമാണ്, പ്രസാദ ബുദ്ധി എന്ന് പറയാം. അനുഭവങ്ങളെ അതേപടി സ്വീകരിക്കാൻ സാധിക്കുക ഈശ്വരപ്രസാദമായിട്ട്. ദേവിയുടെ പുരികക്കൊടി കഴിഞ്ഞാൽ അടുത്തത് പുരികത്തിൻ്റെ താഴെ കണ്ണുകൾ, 18-ാമത്തെ മന്ത്രം. ഓം വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചനായേ നമഃ. വക്ത്രലക്ഷ്മി, അവിടെയും മുഖത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. മുഖസൗന്ദര്യം, സൗന്ദര്യം പ്രവഹിക്കുന്നുണ്ടെന്ന്, ആ പ്രവഹിക്കുന്ന സൗന്ദര്യത്തിൽ ഇളകിത്തുടിക്കുന്ന മത്സ്യങ്ങളാകുന്ന കണ്ണുകൾ അത്രയും ആകർഷകമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പണ്ടത്തെ ആചാര്യന്മാരൊക്കെ ഇവർ ആൾക്കാർ പറയണത് പോലെ പ്രാകൃതരായിരുന്നു. ഇപ്പം അങ്ങനെയാണല്ലോ പറയുക, ഹൈന്ദവ ശാസ്ത്രങ്ങൾ പ്രാകൃതരായിരുന്നു എന്നാണ്.
ഇതിലെ കവിത്വം ഒന്ന് നോക്കൂ, ഇതിലെ അലങ്കാരങ്ങൾ നോക്കൂ, ഉപമകൾ നോക്കൂ, എത്ര സുന്ദരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. പ്രകൃതിയുമായിട്ട് ചേർത്ത് പരൽ മീനുകളെപ്പോലെ, ഇളകിത്തുടിക്കുന്ന മീനുകളെപ്പോലെ ദേവിയുടെ കണ്ണുകൾ ഇങ്ങനെ നാല് പുറത്തേക്കും ഓടിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ആ മുഖത്ത് കണ്ണുകൾ മത്സ്യങ്ങളെപ്പോലെ നീന്തിത്തുടിക്കുന്നു. ഇത് നമുക്ക് രൂപം ധ്യാനിക്കാൻ എളുപ്പമാണ്. ദേവിയുടെ രൂപം ഇപ്പോൾ നമ്മൾ കിരീടം നെറ്റി പുരികം കണ്ണുകളിലെത്തി. അപ്പോൾ കണ്ണ് വലിയ കണ്ണുകൾ, മീനിൻ്റെ ഷേപ്പുള്ള കണ്ണ്, മീനാക്ഷി എന്നൊക്കെയല്ലേ പറയാം. അതാണ് അത്ര സൗന്ദര്യമുള്ള കണ്ണ്. അത് കണ്ണിങ്ങനെ ദേവി എല്ലാവരെയും കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് കണ്ണ് ഇളകുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ തുറച്ച് നോക്കണ പോലെ ഉള്ളൂ. അങ്ങനെയല്ല, ദേവി എല്ലാവരെയും കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ദേവി കടാക്ഷം എല്ലാവർക്കും കിട്ടുന്നു. അമ്മ എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞ എന്താ അർത്ഥം? എല്ലാവരിലേക്കും ആ കടാക്ഷം എത്തുന്നു. ദേവി പറഞ്ഞെന്താണ്? ഐശ്വര്യമാണ്, സൗന്ദര്യമാണ്, ജ്ഞാനമാണ്, ആനന്ദമാണ്, അതൊക്കെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. ദേവി കടാക്ഷം എന്ന് പറഞ്ഞാൽ ഇതെല്ലാമാണ് നമ്മളിലേക്ക് എത്തുന്നത്. ഐശ്വര്യം, ആനന്ദം, ജ്ഞാനമെല്ലാം. കൃപാകടാക്ഷം. അപ്പം നമ്മൾക്ക് ആനന്ദവും ജ്ഞാനവും ഐശ്വര്യവും സൗന്ദര്യമൊക്കെ തന്ന് അനുഗ്രഹിക്കുന്ന ശക്തിയാണ് ദേവി. ഈ സൗന്ദര്യം ഇപ്പം നേരത്തെ പറഞ്ഞ സൗന്ദര്യം കൂടി കൂട്ടിച്ചേർത്ത് ചിന്തിക്കണം. അല്ലാതെ നീണ്ട് നല്ല കൂർത്ത മൂക്കാണ് സൗന്ദര്യം, ഇങ്ങനത്തെ ചുണ്ടാണ് സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ ആഫ്രിക്കയിലും ജപ്പാനിലൊന്നും പോയ സുന്ദരന്മാരും സുന്ദരിമാരൊന്നും അവിടെ ഉണ്ടാവില്ല. കാരണം നമ്മുടെ സൗന്ദര്യ സങ്കല്പമല്ല അവരെ സൗന്ദര്യം. അവിടെ അതൊട്ട് മാച്ചാവില്ല. അവരെ സൗന്ദര്യ സങ്കല്പമല്ല ഇവിടെ ഉള്ളവർക്ക്. അവിടെ ഉള്ളവർക്ക് ചപ്പട്ട, എന്താ പറയുക, പരന്ന മൂക്കും തടിച്ച ചുണ്ടുമൊക്കെയാണ് ആഫ്രിക്കക്കാരുടെ സൗന്ദര്യം. അതവിടെ വന്നു കഴിഞ്ഞാലോ ഭയങ്കര പരിഹാസപാത്രം. അപ്പോൾ ഓരോ നാട്ടുകാർക്കും അവിടുത്തെ ജനങ്ങളനുസരിച്ചിട്ടാണ് സൗന്ദര്യ സങ്കല്പമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇന്നതാണ് സൗന്ദര്യം എന്ന് അങ്ങനെ ഒരു റെഫറൻസ് പോയിൻ്റ് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഉള്ളവർ പോയി സുന്ദരിമാരെയൊക്കെ പറയുമ്പം അവരെ മനസ്സിലുള്ള സൗന്ദര്യ സങ്കല്പം വെച്ചിട്ടാണ് അവർ ഈ അളക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ ഉണ്ട് കണ്ണാടീൻ്റെ മുന്നിലിരുന്ന് കരയുന്ന പലരെയും കാണാൻ, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല, ഞാൻ കറുത്തിട്ടാണ്, അയ്യേ എൻ്റെ മൂക്കെന്താ ഇങ്ങനെ, എൻ്റെ ചുണ്ടെന്താ ഇങ്ങനെ, എൻ്റെ ചെവി ഇങ്ങനെയാണല്ലോ. ഇത് വെറും അപ്പിയറൻസ് മാത്രമാണ്. ആ ഒരു വൈകൃതം എന്ന് നമ്മൾ വിചാരിക്കുന്ന സംഭവമാണ് നമ്മളെ പ്ലസ് പോയിൻ്റ്. ദാറ്റ്സ് അവർ ഐഡൻറ്റിറ്റി. ഇപ്പോൾ ഒരു ആൾക്കൂട്ടത്തിൽ ഒരു പോയൊരു കഷണ്ടിക്കാരനാണ് പോയിരിക്കണമെങ്കിൽ ആരൊക്കെ ആരെന്നാൾ നിൽക്കുക, അത് ആ കൂട്ടത്തിൽ കഷണ്ടിയുള്ള ഒരാളില്ലേ, അയാളാണ്. അപ്പോൾ എന്താണ് അത്? അയാളുടെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ്. ഞാനിത് എടുത്തു പറയുന്നത് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സൗന്ദര്യത്തിൻ്റെ ഓരോ അളവുകോലുകൾ വെച്ചിട്ട് അവനവനോട് അവജ്ഞ തോന്നും. നമ്മളുടെ ഈ ശരീരം ദൈവം തന്നതാണ്, ദൈവത്തിൻ്റെ പ്രസാദമാണ് ഈ ശരീരം. അതിങ്ങനെ വേണം, അങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ നമ്മളാരാണ്? ദൈവം തന്നത് പ്രസാദമാണ്, അതിനെ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി കൊണ്ടു നടക്കണം. എന്തിനാ ഈ ശരീരം തന്നിരിക്കുന്നത്? കർമ്മം ചെയ്യാൻ. ആ ചെയ്യുന്ന കർമ്മത്തിൽ സൗന്ദര്യമുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഇവിടെ ദേവിയുടെ കടക്കണ്ണ് കൃപാകടാക്ഷം, ദേവിയുടെ കണ്ണ് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും ദേവിയുടെ നോട്ടം എത്തുന്നു. ദേവിയുടെ കടാക്ഷം കിട്ടാത്തതായിട്ട് ആരുമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കടാക്ഷം ഉണ്ടെന്നുള്ളതിന് തെളിവ്. ഹാർട്ട് മിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കഴിച്ച ഭക്ഷണം ദഹിക്കുന്നുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല, അതങ്ങനെ സംഭവിക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കണം. ഏത് ശക്തിയുടെ സങ്കല്പമായിരിക്കും അത്? അത് ഈശ്വരശക്തി. അത് തന്നെയാണ് കൃപാകടാക്ഷം എന്ന് പറഞ്ഞത്. അപ്പോൾ ദൈവം എന്നോട് വെറുത്തു, എന്നെ വെറുത്തു, അവിടെ പോയിരുന്നു, ഇവിടെ പോയിരുന്നു എന്നൊക്കെ ചോദിക്കുന്നത്. ഇപ്പോൾ ചിലർ ഇപ്പോൾ ഈ കൊറോണ കാലത്ത് ചിലർ ചോദ്യങ്ങളൊക്കെ കണ്ട്, ദൈവങ്ങൾ മാളങ്ങളിൽ പോയി ഒളിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അവനത് പറയാനുള്ള ശക്തി കിട്ടിയത് ദൈവം അവൻ്റെ ഉള്ളിലിരിക്കുന്നതുകൊണ്ടാണ്. അറിയുന്നില്ല, ദൈവങ്ങൾ ഏതോ കാണാപ്പുറത്തിരിക്കണോ എന്നുള്ളവരിങ്ങനെയൊക്കെ പറയും. കാരണം അവരുടെ അറിവ് അത്രേ ആയിട്ടുള്ളൂ, കുട്ടികളാണ്. നമ്മളങ്ങനെയല്ല വിചാരിക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ മൊബൈലിലാണെങ്കിൽ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ
ഒരു ശബ്ദത്തിനെ നമ്മളെ ചെവിയിൽ സ്വീകരിച്ച് ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള കഴിവ്, അത് ദൈവീ കടാക്ഷമാണ്. ഇന്ന സമയത്ത് ഇന്നതുപോലെ ചെയ്യണം. ഇപ്പോൾ ഒരു മൊബൈൽ എടുത്ത് ഇയർഫോൺ കണക്ഷൻ കൊടുത്താൽ ഇത് കേൾക്കും എന്നുള്ള അറിവ് ദൈവീ കടാക്ഷമാണ്. COVID-19 വൈറസ് വന്നു, അത് കൈ കഴുകിയാൽ, നന്നായിട്ട് സോപ്പിട്ട് കഴുകിയാൽ ആ വൈറസിനെ ചേർത്തിരിക്കുന്ന അത് വിഘടിക്കും, അതോടുകൂടി വൈറസ് നശിച്ചു പോകും എന്നുള്ള ഒരു പരിതസ്ഥിതി, ഒരു അറിവ് വന്നു. അതിനനുസരിച്ച് പരിതസ്ഥിതികൾ നമ്മൾ വീട്ടിൽ സാനിറ്റൈസർ വെക്കുന്നു, മാസ്ക് വെക്കുന്നു. കൃപാകടാക്ഷം. ഇങ്ങനെയൊക്കെ ദേവി നോക്കുക. ഇപ്പോൾ എത്രയോ ആൾക്കാർ നിരീശ്വരവാദികൾ, ജോലിയുള്ള ഈശ്വരവാദികളും ഈശ്വരവിശ്വാസികളൊക്കെ ജോലിയില്ലാതെ വീട്ടിലിരിക്കണം. അവർ വീട്ടിലേക്ക് സർക്കാർ റേഷൻ എത്തിക്കുന്നുണ്ട്. അവർ ഞങ്ങൾ അവകാശമാണെന്നൊക്കെ പറയും. അതിൽ എത്ര ആൾ ടാക്സ് കൊടുക്കേണ്ടതെന്നൊന്നും ചോദിക്കാൻ പാടില്ല. അവകാശം പറഞ്ഞു, ടാക്സ് കൊടുക്കുന്നവർക്ക് അവകാശം പറയാം. അല്ലാത്തവർക്ക് ഒന്നും സർക്കാരിനെ പറ്റിച്ച് കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുമ്പോൾ സർക്കാർ തരണം അവകാശമാണ്. അത് അവകാശമല്ല, സർക്കാരിൻ്റെ ഔദാര്യമാണ്. അതും കൂടിയുണ്ട്. എന്തായാലും അത് രാഷ്ട്രീയപരമായൊരു വിഷയമായത് കാരണം നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ഈ വിശക്കുന്നവൻ്റെ മുന്നിലേക്ക് അന്നം എത്തിച്ചേരുന്നുണ്ട്. അവിടെ ഈശ്വരവിശ്വാസി, ഈശ്വരവിശ്വാസി അല്ല, യുക്തിവാദി, കമ്മ്യൂണിസ്റ്റ്, RSS-കാർ, അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. എങ്ങനെ ആ ഭക്ഷണം അവിടെ എത്തി? അപ്പോൾ നമ്മൾ പറയും, ആൾക്കാർ കൊണ്ടുവന്നു, തലയിൽ വെച്ച് കൊണ്ടുവന്നു, കൊടുത്തു. പക്ഷേ ഇവന് വിശക്കുമ്പോൾ വിശപ്പാറാനുള്ളൊരു സംഭവം അവൻ്റെ മുന്നിലെത്തി. കുറേ സിസ്റ്റം വർക്ക് ചെയ്തു അതിന് വേണ്ടിയിട്ട്. ഭഗവാൻ പറഞ്ഞ പോലെ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. കുറേ ആൾക്കാർ നിമിത്തമായിട്ട് ഈ ഭക്ഷണം അവൻ്റെ മുന്നിലെത്തി. അതാണ് ദേവിയുടെ കടാക്ഷം എന്ന് പറയുന്നത്. ഓം മഹാരാജ്ഞേ നമഃ. നമ്മൾ കണ്ടു, മഹാരാജ്ഞി അവിടെ ഇരുന്ന് ആജ്ഞാപിച്ചു. ആജ്ഞ സ്വീകരിക്കാൻ ബാക്കിയുള്ളവർ നിർബന്ധിതരാണ്. അപ്പോൾ ഏതോ നാട്ടിൽ എവിടെയോ വിളഞ്ഞൊരു നെല്ല്, നെൽക്കതിരിലെ അരിമണി, എവിടെയോ ഉള്ളൊരു ദരിദ്രം എന്ന് പറയാൻ പറ്റില്ല, ആവശ്യക്കാരൻ്റെ വയറിലേക്ക് അന്നമായിട്ടെത്തുന്നു. എത്ര യാത്ര അരിമണി ചെയ്തിട്ടുണ്ടോ? UP-യിലായിരിക്കാം, നേപ്പാളിലായിരിക്കാം അരി ഉണ്ടായത്. കേരളത്തിൽ അട്ടപ്പാടിയുള്ള ഒരു ആദിവാസീൻ്റെ വയറ്റിലായിരിക്കും എത്തുന്നത്. ഈ ഒരു സിസ്റ്റം ഒന്ന് ആലോചിച്ച് നോക്കൂ. ദേവീ കടാക്ഷം. ഈ കടാക്ഷമാണ് ദേവിയുടെ കണ്ണുകൾ. ഇളകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും ആ ദേവി കടാക്ഷം എത്തും. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കണം. നമ്മളൊന്ന് ആലോചിക്കുക. ദേവിക്ക് നെയ്വളക്ക് കത്തിക്കണോ? പുഷ്പമാല്യ അർപ്പിക്കണോ? അല്ലെങ്കിൽ നെയ്പായസം ഉണ്ടാക്കണോ? കടുംപായസം ഉണ്ടാക്കണോ? ഇതൊക്കെ നമ്മളുടെ മനസ്സ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജകളാണ്. കാരണം നമുക്ക് അറിയില്ല, ഈ പായസമാവാനുള്ള അരി ഉണ്ടായതുപോലും ദേവീ കടാക്ഷമാണ്. അത് എടുത്തു വെക്കണമെങ്കിൽ, ഈ കൈ ചലിക്കണമെങ്കിൽ, സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് നെയ്പായസം ഉണ്ടാക്കണമെങ്കിൽ ദേവി കടാക്ഷം വേണം. കൈയും കാലും കണ്ണൊക്കെ ഒരുപോലെ വർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ പായസം കുടിച്ചാൽ ദേവി സന്തോഷിക്കും തോന്നുന്നു. അതല്ല, നമ്മളുടെ സമർപ്പണത്തിൻ്റെ പ്രതീകമാണ്. ഈശ്വര, എനിക്ക് അവിടുത്തോടുള്ള ഈ നന്ദി എങ്ങനെ പ്രകാശിപ്പിക്കണം എന്നറിയില്ല, അതുകൊണ്ട് ഈ പായസ രൂപത്തിൽ ഞാൻ ആ നന്ദി പറയണു. കൃതജ്ഞത. ഇല്ലെങ്കിൽ അമ്പലത്തിൽ ഭണ്ഡാരത്തിൽ എന്തെങ്കിലും നമ്മൾ ദക്ഷിണ അവിടെ ഭണ്ഡാരത്തിൽ ഇടുമ്പോൾ ദൈവത്തിനോട് നന്ദി പറയാൻ വേണ്ടിയിട്ട് ഇടുന്നു. ഈ ഒരു ഭാവം, കൃതജ്ഞത വേണം നമ്മുടെ മനസ്സിൽ. കൃതജ്ഞത, ദൈവത്തിനോട് കൃതജ്ഞതയോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ദൈവ ഈശ്വരീയ കടാക്ഷം കൂടുതൽ കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. 19-ാമത്തെ മന്ത്രം. ഓം നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമഃ. വിടരുന്ന ചമ്പകപ്പൂവിനെപ്പോലെയുള്ള മൂക്കിനാൽ ശോഭിക്കുന്നവൾ. മൂക്കിൻ്റെ ഷേപ്പിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചെമ്പകപ്പൂ പോലെ
ഒരറ്റത്തേക്ക് കൂർത്തിട്ട് മറ്റേ അറ്റത്തേക്ക് വിരിഞ്ഞുകൊണ്ടുള്ള മുക്കം. വിരിഞ്ഞു വരുന്ന ചെമ്പകപ്പൂവെന്ന്, വിരിഞ്ഞു വരുന്ന എന്താണ്, വാടിക്കൊഴിയാറായിട്ടില്ല, അതന്നെ മൃദുവാണ്, ഫ്രഷാണ്. അങ്ങനത്തെ ഒരു ദോഷവും അതിന് സംഭവിച്ചിട്ടില്ല. സുന്ദരിമാരുടെ മൂക്കൊക്കെ എള്ളുംപൂവ് പോലത്തെ മൂക്കാണെന്നാണ് പറയുക സൗന്ദര്യശാസ്ത്രത്തിൽ. അങ്ങനെയല്ല, അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ പറയും മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ശ്വാസം കയറി ഇറങ്ങുന്നില്ലേ, ഉണ്ട്, ആ എന്നാൽ പിന്നെ ആ മൂക്ക് സുന്ദരം തന്നെയാണ്, അത്രയേ ഉള്ളൂ. അതിൻ്റെ ആവശ്യം എന്താണ്, മൂക്കിൻ്റെ ആവശ്യം ശ്വാസോച്ഛ്വാസം നടക്കണം അല്ലേ. നമ്മളുണ്ടാക്കുന്നതാണ് അങ്ങനെ മൂക്ക്, പിന്നെ ഇങ്ങനെ മൂക്ക്. പിന്നെ ജ്യോതിഷപരമായിട്ടൊക്കെ നോക്കുമ്പോൾ ഇതിനൊക്കെ സാമുദ്രിക ശാസ്ത്രത്തിൽ ലക്ഷണങ്ങളാണ് അതൊക്കെ. പക്ഷെ അതിങ്ങനെ തന്നെ വേണമെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന ഈ ദേവിയുടെ സൗന്ദര്യത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ചിലവർക്കെങ്കിലും തോന്നും ഞാനങ്ങനെ സുന്ദരിയല്ലല്ലോ എന്നൊക്കെ തോന്നും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നത്, ഇത് ദേവിയുടെ സങ്കല്പം ഓരോരുത്തരും നമുക്ക് പറഞ്ഞു തന്നു ഇങ്ങനെയൊക്കെ ധ്യാനിക്കാൻ. അപ്പോൾ ദേവിയുടെ കണ്ണ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂക്കിനെ കുറിച്ചാണ് പറയുന്നത്, അവിടെ ഈ രൂപത്തിലുള്ള മൂക്ക് സങ്കല്പിക്കാം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. മൂക്ക് ഇനി അതിൻ്റെ മന്ത്രത്തിൻ്റെ വേറൊരു അർത്ഥത്തിലേക്ക് നോക്കാം, അതിൻ്റെ ഗൂഢമായിട്ട് വല്ല അർത്ഥം ഉണ്ടോയെന്നും കൂടി നോക്കാം. അപ്പം ധ്യാനിക്കാനുള്ള രൂപം നമുക്ക് കിട്ടി. മൂക്ക് പ്രാണശക്തിയുടെ പ്രതീകമാണ്. പ്രാണശക്തിയുടെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിലൊന്നാണ് ശ്വാസോച്ഛ്വാസം നടക്കുന്നത്. ശ്വാസോച്ഛ്വാസമല്ല പ്രാണൻ, പ്രാണശക്തി കൊണ്ടാണ് ശരീരത്തിൽ ശ്വാസോച്ഛ്വാസം നടക്കുന്നത്. പ്രാണശക്തി കൊണ്ടാണ് സൃഷ്ടി മുഴുവൻ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ പ്രാണശക്തി എന്നാണ് പറയുക. ഭൂമി തിരിയുന്നതും ഗ്രഹങ്ങൾ സൂര്യനെ വട്ടം കറങ്ങുന്നതും കാലാവസ്ഥ മാറി വരുന്നതൊക്കെ സമഷ്ടി പ്രാണൻ, നമ്മളുടെ ഉള്ളിൽ വ്യഷ്ടി പ്രാണൻ. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ വാക്കുകൾ നമുക്ക് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ പഠിക്കാനുള്ളതാണ്. ഈ പ്രാണശക്തിയുടെ പ്രതീകമായിട്ടാണ് മൂക്കിനെ പറയാം. പ്രാണശക്തി കൊണ്ടാണ് സൃഷ്ടി നിലനിൽക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് അങ്ങനെ തന്നെയാണ്, പ്രാണം പോയിന്നാ പറയാം അല്ലേ. ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ പടാവുമ്പം, അപ്പോൾ പടാവുന്നതിന് മുന്നേ പടമാവാനുള്ള ക്വാളിഫിക്കേഷനാണ് പ്രാണം പോവാന്ന്. പ്രാണം പോകണം. പ്രാണം പോയി എന്ന് പറഞ്ഞാൽ വിധിച്ചിടുന്ന കർമ്മം മുടങ്ങുമ്പോൾ പതിച്ചിടുന്ന ദേഹം ഒരിടത്ത്, കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു എന്നർത്ഥം. അതുപോട്ടെ, അപ്പോൾ പ്രാണശക്തി കൊണ്ടാണ് നമ്മളുടെ ശരീരം നിൽക്കുന്നത്. ശരീരം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളും നമ്മളുടെ ചുറ്റുമുള്ള ലോകം നിൽക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ അനുഭവ മണ്ഡലങ്ങൾ നിലനിൽക്കുന്നത് പ്രാണശക്തി കൊണ്ടാണ്. മൂക്ക് പ്രാണശക്തിയുടെ പ്രതീകമാണ്. സുന്ദരമാണെന്നാണ് പറഞ്ഞത്, സൃഷ്ടി സുന്ദരമായിരിക്കുന്നു. ദേവിയുടെ മൂക്ക് സുന്ദരമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പ്രാണശക്തി കൊണ്ട് പ്രകടമായിരിക്കുന്ന സൃഷ്ടി സുന്ദരമായിരിക്കുന്നു. സുന്ദരം എന്ന വാക്ക് ഇപ്പോൾ കുറച്ച് നേരത്തെ മുന്നേ നമ്മൾ പറഞ്ഞതുള്ളൂ, എല്ലാം വേണ്ടത് വേണ്ട പോലെ വൈകൃതങ്ങളൊന്നും ഇല്ലാതിരിക്കുക, അതാണ്. പക്ഷേ ചടക്ക് ഈ സൗന്ദര്യത്തിനൊരു പ്രശ്നം പറ്റും. മനുഷ്യന് മാത്രമേ ആ ഗുണമുള്ളൂ. അഹങ്കാരം കൊണ്ടാവും പലതും ചെയ്തുണ്ടാക്കും, അപ്പം പ്രകൃതിയുടെ ഈ സൗന്ദര്യം നഷ്ടപ്പെടും. സീനറി നഷ്ടപ്പെടും എന്നല്ല പറഞ്ഞത്, പ്രകൃതിയുടെ ബാലൻസ് തെറ്റും. പ്രൊപ്പോർഷണലി ബാലൻസ്ഡ് ആയിട്ടാണ് പ്രകൃതി എപ്പോഴും, സൃഷ്ടി എപ്പോഴും അങ്ങനെ, എല്ലാം പ്രൊപ്പോർഷണലി ബാലൻസ്ഡ് ആണ്. വേണ്ടത് വേണ്ട അളവിൽ വേണ്ട സ്ഥലത്തുണ്ടാവും. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യും, മനുഷ്യൻ അവൻ്റെ അഹങ്കാരത്തിന് സ്വാർത്ഥത, ലോഭം, കാമം, മത്സരം, ദമ്പം, മതം, ഇങ്ങനെയൊക്കെ പറയാം, അത് കാരണം പ്രകൃതിയെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് ഇതിൻ്റെ ബാലൻസ് തെറ്റും. എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ സൗന്ദര്യം തെറ്റും, അത് കോട്ടം സംഭവിക്കും. കോട്ടം സംഭവിക്കുമ്പോൾ പ്രകൃതി വളരെ സ്വാഭാവികമായിട്ട് അത് വീണ്ടും ബാലൻസ് ചെയ്യാൻ ശ്രമിക്കും. അത് വളരെ നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാ. ഇപ്പം ഒരു വെള്ളം ഉയർന്ന തലത്തു നിന്ന് താഴേക്ക് ഒഴുകുക എന്നുള്ളത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. വെള്ളം അവിടെ നിസ്സഹായാവസ്ഥയാണ്, അതിന് താഴേക്ക് ഒഴുകിയേ പറ്റൂ. ഞാനൊന്നും മുകളിലേക്ക് ഒഴുകാമെന്ന് വെള്ളത്തിന് ഒരിക്കലും പറയാൻ നിർത്തിയില്ല.
അതുപോലെ പ്രകൃതിയുടെ ഒരു ബാലൻസ് തെറ്റുമ്പോൾ അത് ബാലൻസ് വീണ്ടെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ആ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും? പ്രകൃതിക്ഷോഭങ്ങളുണ്ടാവാം, മഹാമാരികളുണ്ടാവാം, യുദ്ധമുണ്ടാവാം, പലതും സംഭവിക്കാം, ജീവിതം ദുസ്സഹമാവും. അത് പ്രകൃതിയുടെ ബാലൻസ് വീണ്ടെടുക്കലായി. ഇപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്നുണ്ടല്ലോ, കുറച്ച് ദിവസമായിട്ട് ഒരു ബാലൻസിങ് ആക്ട് നടന്നുകൊണ്ടിരിക്കുക. വല്ലാതെ പ്രകൃതിയെ ദുഷിച്ച് ദുഷിച്ച് അങ്ങോട്ട് വല്ലാതെ ദൂരേക്ക് പോയി. ഇപ്പോൾ നമുക്ക് മനസ്സിലായി തുടങ്ങി, ഈ അമ്മയ്ക്ക് മക്കളെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കാനറിയാം. അമ്മ വളരെ ശാന്ത സ്വഭാവമായിട്ട് ക്ഷമയുടെ മാക്സിമമായി ഭൂമിദേവി അല്ലേ, അങ്ങനെ പറയാം, അധർമ്മം പെരുകി ഭൂമിക്ക് ഭാരം വർദ്ധിച്ചു, സഹിക്കാൻ പറ്റാതെ. അപ്പോഴാണ് ഭഗവാന്റെ അടുത്ത് സങ്കടം പറയാൻ പോകുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പേടിക്കേണ്ട, സമയമാകുമ്പോൾ ഞാൻ അവതരിക്കാം. ഞാൻ അവതരിച്ച് അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ച് ഭൂമിയുടെ ഭാരം, അമിത ഭാരം ഇല്ലാതെയാക്കാം, അത് ബാലൻസ് ചെയ്യാം. അപ്പോൾ ഈ അസുരന്മാർ എന്ന് പറഞ്ഞാൽ വിഷയഭോഗങ്ങളിൽ ഭ്രമിച്ച് ജീവിക്കുന്നവരാണ്. അസുരന്മാർ ചിത്രം വരയ്ക്കണം, കണ്ടോ, വലിയ കണ്ണും വലിയ നാവും വലിയ പല്ലും ഒക്കെ ആയിട്ട് അസുരന്മാർ വിഷയഭോഗങ്ങളിൽ ഭ്രമിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ വിഷയഭോഗങ്ങൾ ഭ്രമിക്കുമ്പോൾ ഭൂമിയിൽ അധർമ്മം പെരുകും, ഭൂമിക്ക് ഭാരം പെരുക എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് സഹിക്കാൻ വയ്യാതെ തുടങ്ങും ധർമ്മം. അപ്പോൾ എന്തു ചെയ്യും? വിശ്വചൈതന്യം തന്നെ അതിനെ ഇല്ലാണ്ടേക്കാൻ, മനുഷ്യരുടെ വിഷയഭോഗാസക്തിയെ നിയന്ത്രിച്ച് കൊണ്ടുള്ള ഒരു ജീവിതത്തിൻ്റെ സാഹചര്യം ഉണ്ടാക്കും. അവരിലെ ആസുരികത ഇല്ലാതെയാവും, അവരിലെ ദൈവീകത വളരാൻ തുടങ്ങും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അവതാരത്തിനെ നമ്മളിപ്പോൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വചൈതന്യം ഈ പ്രകൃതിയെ ബാലൻസ് ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കണക്കിന് നോക്കിയാൽ ഒരു അനുഗ്രഹം, ഭാഗ്യവാന്മാരാണ് നമ്മളെല്ലാവരും. ഇങ്ങനെ ഒരു പ്രതിഭാസം കാണാനുള്ള അവസരം ഉണ്ടായി. ജീവിക്കുകയോ മരിക്കുകയോ എന്നുള്ളത് വേറെ കാര്യം. ഇപ്പോൾ കൊറോണ കഴിഞ്ഞു ജീവിച്ചിരുന്നാലും കുറേ കാലം കഴിഞ്ഞാൽ മരിക്കാനുള്ളത് തന്നെയാണ്. ഇപ്പം മരിക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ മരിക്കാം, അത്രയേ ഉള്ളൂ. രക്ഷപ്പെടില്ല, എന്തായാലും രക്ഷപ്പെടണമെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം വേണം. അപ്പോൾ ശരീരം നശിച്ചാലും ഞാൻ നശിക്കുന്നില്ല എന്ന ഭാവത്തിലേക്ക് എത്താം. ന ജായതേ മ്രിയദേവ കഥാചിത് നായം ഭൂത്ത ഭവിതാഭ വാന്ന ഭൂയ എന്ന് ഭഗവാൻ പറഞ്ഞ സ്ഥിതിയിലേക്ക് എത്തും, അപ്പോഴേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്തിച്ചേരുക എന്നുള്ളതാണ്. കാരണം എപ്പോഴാണ് വിളി വരിക എന്നറിയില്ലല്ലോ. വിളി വരുന്നതിൻ്റെ മുന്നേ ഈ തലത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്തം. അപ്പം നവചമ്പക പുഷ്പാപനാസാദണ്ഡ വിരാജിതായെ എന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. സുന്ദരമായ ഈ സൃഷ്ടി ദേവിയുടെ സങ്കല്പമാണ്. അതിനെ ഒരിക്കലും വികൃതമാക്കാൻ നമ്മൾ ശ്രമിക്കരുത്. അത് തിരിച്ചടി ഉണ്ടാക്കും. പ്രാണശക്തി കൊണ്ടാണ് സൃഷ്ടി ചലിക്കുന്നത്. സൃഷ്ടിയിലെല്ലാം പ്രാണശക്തിയാണ്. നമ്മളുടെ ജീവിതവും പ്രാണശക്തിയാണ്. നമ്മുടെ ബ്രീത്തിങ്ങും ബ്ലഡ് സർക്കുലേഷൻ ഡയജഷൻ എല്ലാം, കണ്ണ് കാണുന്നതും ചെവി കേൾക്കുന്നതും ഒക്കെ പ്രാണശക്തി ഉണ്ടെങ്കിൽ അത് നമ്മൾ പ്രശ്നോപനിഷത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. പ്രാണശക്തി ഇന്ദ്രിയങ്ങളും കൂടിയുള്ളൊരു കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രാണശക്തി ഉണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യുള്ളൂ. ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്താലേ നമുക്ക് അനുഭവങ്ങളുള്ളൂ, ലോകാനുഭവങ്ങളുള്ളൂ. അപ്പോൾ ദേവിയുടെ മൂക്ക് ധ്യാനിക്കുമ്പം ഈ ഒരു സമർപ്പണ ഭാവം കൂടി വേണം. ഭഗവാനെ ഈ മനസ്സ്, അമ്മയോട് പറയാം, അമ്മ ഈ മനസ്സ് അവിടുത്തെ രൂപം ധ്യാനിക്കുന്നുണ്ടെങ്കിൽ മനസ്സിന് ഇത് ധ്യാനിക്കാനുള്ള ശക്തി പോലും പ്രദാനം ചെയ്യുന്നത് അവിടുത്തെ സങ്കല്പമാണ്, അവിടുന്നാണ്. ഇങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് കൊണ്ട് ദേവിക്ക് സമർപ്പണം ചെയ്യണം. 20-ാമത്തെ മന്ത്രം. ഓം താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുരായേ നമഃ. ദേവിയുടെ മൂക്കുത്തിയെക്കുറിച്ചാണ് പറയുന്നത്. എത്ര സൂക്ഷ്മമായിട്ട് ഓരോ രൂപം പറഞ്ഞു തരുന്നതെന്നുള്ളതാണ്. അതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ മന്ത്രം നമ്മൾ വായിക്കുമ്പോൾ ആ രൂപം ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞ് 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 വരും. ഒരു സ്കെച്ച് ഒരാളിങ്ങനെ വരയ്ക്കുന്നത് പോലെ ദേവിയുടെ മൂക്കിനെ കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ശേഷം മൂക്കുത്തിയെക്കുറിച്ച് പറയുന്നു. നക്ഷത്രകാന്തിയെ വെല്ലുന്ന മൂക്കുത്തി കൊണ്ട് ഉജ്ജ്വലയായവൾ,
നക്ഷത്രം രാത്രി നമ്മൾ ആകാശത്തിലേക്ക് നോക്കിയാൽ കാണുന്ന നക്ഷത്രങ്ങൾ, നല്ല രാത്രി ആകാശത്തിൽ നോക്കിയാൽ നക്ഷത്രങ്ങൾ കാണുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ചെറിയ നക്ഷത്രങ്ങളാണെങ്കിലും വളരെ ആകർഷകമാണ് ആ കാഴ്ച. ഇടയ്ക്ക് ചെറിയ കുട്ടികളുള്ളവരൊക്കെ ആക്ച്വലി വേണ്ടത് അതാണ്. ഇടയ്ക്ക് മുറ്റത്ത് തന്നെ, ബോംബെയിൽ മുറ്റമൊന്നുമില്ല ഇങ്ങനത്തെ സിറ്റികളിൽ. അപ്പം ടെറസിൻ്റെ മുകളിൽ എവിടെയും പോയിട്ട് ഇടയ്ക്ക് ആകാശമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, ചന്ദ്രനെ കാണിച്ചു കൊടുക്കുക, നക്ഷത്രങ്ങളെ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അന്നത്തെ കലണ്ടർ നോക്കുക. അപ്പോൾ അന്നത്തെ നക്ഷത്രം കാണും, അശ്വതി, ഭരണി, കാർത്തിക, അങ്ങനെ നക്ഷത്രങ്ങളൊക്കെ കാണും. എന്നിട്ട് ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് ആകാശത്തിലേക്ക് നോക്കുക. അപ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന സ്ഥലത്താണ് ആ നക്ഷത്രം. അപ്പോൾ ചന്ദ്രൻ എവിടെയാണോ നിൽക്കുന്നത്, അവിടുത്തെ ആ നക്ഷത്ര സമൂഹത്തിന് അശ്വതി. നാല് ദിവസം കഴിഞ്ഞിട്ട് പോയി നോക്കുക, കാർത്തിക നക്ഷത്രം മുകളിലേക്ക് കയറി നോക്കുക, ചന്ദ്രനെ കാണുന്നുണ്ട്. ചന്ദ്രൻ എവിടെയാണോ നിൽക്കുന്നത് ആ നക്ഷത്ര സമൂഹം, കാർത്തിക, ഈ രണ്ട് നക്ഷത്ര സമൂഹവും വ്യത്യാസം ഉണ്ടാവും. പിന്നെ ചന്ദ്രൻ്റെ ഡയറക്ഷൻ നോക്കുക, പ്രകാശമുള്ള ഭാഗം ഏത് ഭാഗത്താണ്, അത് വെളുത്ത വാവാണോ, വെളുത്ത വാവിലേക്കുള്ള, അതായത് ശുക്ലപക്ഷം. അപ്പുറത്തെ ഭാഗം നോക്കുക, കറുത്തപക്ഷം, കൃഷ്ണപക്ഷത്തിലേക്ക്. അപ്പോൾ ചന്ദ്രൻ്റെ പ്രകാശം ഏത് ഭാഗത്തേക്ക് പോകുന്നു, ഒബ്സർവേഷൻ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, അത് പറയിപ്പിക്കുക, ഗസ് ചെയ്യാൻ പറയാം. ഇത് നല്ല രസമുള്ള ഒരു സംഭവമാണ്. ഞാൻ എടുത്തു പറയാൻ കാരണം ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇത് ചെയ്തിട്ടുണ്ട്. അതിനൊരു പ്രത്യേക രസം, നമുക്ക് ഈ പ്രകൃതിയോടൊരു വല്ലാത്ത സ്നേഹം തോന്നും. അന്നേരം എന്തൊക്കെയോ സംഭവം, ഒരു വലിയ അത്ഭുതം. നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും. ശരിക്ക് ഇതൊക്കെ ആരാണ് ഈ പന്ത് തട്ടി കളിക്കണത് പോലെ, അങ്ങനൊരു കാഴ്ചയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയാം. ഇവിടെ നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് വരാം. രാത്രിയിലെ ആകാശ കാഴ്ച ഒന്ന് ഓർമ്മിക്കുക, നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് ഓർമ്മിക്കുക, ദേവിയുടെ മൂക്കുത്തി അതുപോലെ തിളങ്ങുന്നു, ഉജ്ജ്വലമായിട്ട് തിളങ്ങുന്നു എന്നാണ്. അതിനു മുന്നേ നക്ഷത്രകാന്തിയൊന്നും ഒന്നുമല്ല, ദേവിയുടെ മൂക്കുത്തിയിൽ നിന്ന് ഉയരുന്ന പ്രകാശം ഉജ്ജ്വലമാണ്. ചിലരുടെ മൂക്കുത്തിയിൽ ഇങ്ങനെ രത്നങ്ങൾ പതിച്ച മൂക്കുത്തിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ തട്ടിയിട്ട് ഇതാക്കും. കന്യാകുമാരിയിലെ മൂക്കുത്തിയെക്കുറിച്ചൊക്കെ ഒരുപാട് ഐതിഹ്യമുണ്ട്, അതുപോലെ മൂകാംബികയിൽ ഒക്കെ. അതൊക്കെ നമുക്ക് ഓർമ്മിക്കാം. ഇനി നമുക്ക് മന്ത്രത്തിനകത്തെ കാര്യത്തിലേക്ക് വരാം. ഈ നക്ഷത്രത്തിനെ നമ്മൾ കാണുന്നത് രാത്രിയിലാണ്. രാത്രി എന്നുള്ളതിന് മായ എന്നൊരർത്ഥമുണ്ട്. രാത്രി സൂക്തം കേട്ടിട്ടുണ്ടോ? ദൈവമഹാത്മ്യത്തിലുള്ള മായ എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. അപ്പോൾ ഈ അജ്ഞാനമായിട്ട് മായയായിട്ടിരിക്കുന്ന ദേവി തന്നെയാണ്. അതിന് രാത്രി എന്നും നിശ എന്നും അതിൽ വർത്തിക്കുന്ന ഒരു നിദ്ര എന്നും ഒക്കെ പറയും. അപ്പം ഈ ശിവരാത്രീൻ്റെ ഒക്കെ ഐതിഹ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അല്ലാതെ രാത്രി ഉറക്കൊഴിഞ്ഞിട്ട് സെക്കൻഡ് ഷോ കാണുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക, വർത്തമാനം പറഞ്ഞിരിക്കുന്നതുകൊണ്ടൊന്നും ശിവപ്രസാദം ഉണ്ടാവില്ല. ശിവൻ പ്രകാശിക്കണമെങ്കിൽ ഈ രാത്രിയിൽ ഉണർന്നിരിക്കണം. അജ്ഞാനമാകുന്ന രാത്രിയിൽ ജ്ഞാനത്തിലേക്ക് ഉണർന്നിരിക്കണം, അപ്പോഴാണ് ശിവനാകുക. അതുപോലെ ഇവിടെ രാത്രിയിലാണ് നക്ഷത്രത്തിനെ കാണുന്നത്. ഈ അജ്ഞാനത്തിൽ ഇരുട്ടിൽ കാണുന്ന തിളക്കം, ജ്ഞാനത്തിൻ്റെ തിളക്കം, ഉജ്ജ്വലമായ തിളക്കം, അതാണ് ദേവിയുടെ മൂക്കുത്തി കാണുമ്പോൾ ഓർമ്മിക്കേണ്ടത്. ജ്ഞാനപ്രകാശം, അജ്ഞാനാന്ധകാരത്തിൽ തെളിയുന്ന ജ്ഞാനപ്രകാശമാണ് ദേവിയുടെ നാസാഭരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം മുന്നിൽ മൂക്കിനെ കുറിച്ച് പറഞ്ഞ് നമ്മൾ പ്രാണശക്തിയാണ്, സൃഷ്ടിയാണ്. സൃഷ്ടിയിലെ അജ്ഞാനാന്ധകാരത്തിൽ വലയുന്ന ജീവന് ലഭിക്കുന്ന ജ്ഞാനപ്രകാശമാണ് ദേവിയുടെ നാസാഭരണമായ മൂക്കുത്തിയിൽ നിന്ന് വരുന്ന പ്രകാശം. ഇതാണ് അതിലെ താത്വികമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ദേവിയുടെ രൂപം നമ്മൾ ധ്യാനിക്കുമ്പം ഇതുപോലെ രൂപം ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ നമുക്കൊരു രൂപം തന്നിരിക്കുന്നത്, മനസ്സിനെ ഏകാഗ്രമാക്കാനും ആ രൂപത്തിനോട് ആകർഷകം ആയിട്ട് തോന്നാനൊക്കെ. അപ്പം നമ്മൾ ഇതും കൂടി ആലോചിച്ചിട്ട് അതിനകത്ത് പ്രതീകാത്മകമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും കൂടി ആലോചിക്കുമ്പോൾ നമുക്ക് കുറേയും കൂടി ഒരു ദേവിയായിട്ട് അമ്മയായിട്ട് ഒരു അടുപ്പമുണ്ടാവും. നമ്മൾ അമ്മയുടെ മക്കളായിട്ട് മാറും.
അമ്മയുടെ മക്കളാവുക എന്ന് പറഞ്ഞാൽ എന്താണ്, അമ്മയിൽ നിന്നാണ് നമ്മളുണ്ടായത്. അമ്മയിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അമ്മയിലുള്ള ഗുണങ്ങൾ നമ്മൾക്ക് വേണം. ഇപ്പം അത് നമുക്ക് ഓർമ്മയില്ല. ഇപ്പം അമ്മ പറഞ്ഞ പോലെ കസ്തൂരിക്കുറി, കസ്തൂരി നമ്മളുടെ ഉള്ളിലാണെന്നുള്ള അറിയില്ല. അതിനന്വേഷിച്ച് നടക്കുകയാണ് നമ്മൾ. അപ്പം അത് നേടിയെടുക്കാനുണ്ട്. അതിനുള്ള പ്രയത്നമാണ് ലളിതാ സഹസ്രനാമ പാരായണം, ധ്യാനം, ബ്രഹ്മവിദ്യാജ്ഞാനം നമ്മൾ നോക്കുന്നത്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം.